അസ്സലാമു അലൈക്കും. സബീനാസ് ഹോംലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം മിക്ക ആൾക്കാർക്കും പനി, ചുമ, അതുപോലെ തന്നെ ജലദോഷം ഒക്കെ ഉള്ളൊരു സമയമാണ്. അങ്ങനെ നമുക്ക് പനിയും ചുമയൊക്കെ വന്നാൽ കുറയാത്ത ഒരവസ്ഥയിൽ ഇതുപോലത്തെ ഒരു ഹോം റെമഡി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഹോം റെമഡിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത് ഉള്ളിയാണ്. നമ്മൾ കറികൾക്കെല്ലാം ചേർക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ചുവന്നുള്ളി എന്നൊക്കെ പറയുന്ന ഉള്ളിയാണ് വേണ്ടത്. ഇത് എല്ലാവരുടെയും അടുക്കളയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ചുവന്നുള്ളി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിൽ ഒരുപാട് ഔഷധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നുമുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. തൊലി കളയുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഉള്ളിയുടെയൊക്കെ തൊലിയുടെ സൈഡിലാണ് ഔഷധ ഗുണങ്ങൾ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഇതുപോലെ ഒലിച്ച് കളയാതെ ജസ്റ്റ് കരിന്തൊലി മാത്രം ഇതുപോലെ ഒന്ന് ഒലിച്ച് കളഞ്ഞാൽ മതി. ഇത് ഉള്ളിയുടെ എല്ലാ തൊലിയും നമുക്കിതുപോലെ നിന്ന് ഒലിച്ചെടുക്കാം. ഇതിന് മുന്നേയും ഞാൻ ചുമ മാറാനായിട്ട് ഉള്ളി കൊണ്ടുള്ള ഒരു മരുന്ന് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് നല്ല കമൻറ്റാണ് അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ നിങ്ങൾക്ക് അതിലെ കമൻറ്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒറ്റത്തവണ കുടിച്ചപ്പോൾ തന്നെ അവരുടെ എല്ലാം ചുമ മാറിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ പനി വന്നു കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞാലും ചുമ മാറുന്നില്ല എന്ന് പറഞ്ഞ് കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ മരുന്ന് കുടിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ചുമ മാറി എന്നാണ് അറിയാൻ സാധിച്ചത്. അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാമോ, പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് കഴിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ഈ ഒരു വീഡിയോയിൽ കൂടി ഉത്തരം കിട്ടുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടു നോക്കണേ. തൊലി കളഞ്ഞ ഈ ഉള്ളിയെല്ലാം നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഉള്ളിയുടെ ഔഷധങ്ങൾ പറഞ്ഞാലും തീരില്ല. അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഉള്ളി. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നും കൂടിയാണിത്. ചുവന്നുള്ളി നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കാം. താരം മാറാനായിട്ടും നമുക്ക് ചുവന്നുള്ളി ഉപയോഗിക്കാവുന്നതാണ്. ചുവന്നുള്ളി നല്ലതുപോലെ മുറിച്ച് വട്ടത്തിൽ മുറിച്ച് തലയോട്ടിയിൽ ഉരുഷിയാൽ നമ്മുടെ താരം മാറിക്കിട്ടും. ഒരുപാട് താരനുള്ളവർക്കാണെങ്കിൽ ചുവന്നുള്ളി നീരും തൈരും കൂടി സമം ചേർത്ത് തലയിൽ 2-3 പ്രാവശ്യമായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളഞ്ഞാൽ നല്ലതുപോലെ താരനും മാറും. അതുപോലെ തന്നെ മുടിയും വളരുന്നതാണ്. ഇനി കഴുകിയെടുത്ത ഉള്ളിയൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു കല്ലിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അല്ലെങ്കിൽ അരകല്ലുണ്ടല്ലോ, നമ്മൾ തേങ്ങ അരയ്ക്കുന്ന അരകല്ല്, അതിലിട്ട് ചതച്ചാലും മതി. ഇത് രണ്ടും ഇല്ലാത്തവർ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകരുത്. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിനീര് കിട്ടുന്നതാണ്. ഇനി ഉള്ളിനീര് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത്. നമുക്ക് ഉള്ളിനീര് തന്നെ വേണം. ഒരു തുള്ളിപ്പോലും വെള്ളം ഇതിലേക്ക് ചേർക്കരുത്. ചതച്ച് വച്ചിരിക്കുന്ന ഈ ഉള്ളിയെല്ലാം നമുക്ക് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം മടിയിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മുറുക്കി പിഴിയണം. അപ്പോൾ ഉള്ളിനീര് കിട്ടുന്നതാണ്. ഇങ്ങനെ ഒന്ന് നല്ലതുപോലെ പിഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുത്താൽ കുറച്ചും കൂടി ഉള്ളിനീര് കിട്ടും. ആദ്യം നമുക്കിതിനൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി ഉള്ളിനീര് കുറച്ചേ ഉള്ളെങ്കിൽ ഈ ഉള്ളി തന്നെ കല്ലിലിട്ട് ഒന്നുകൂടി ഒന്ന് ചതച്ചിട്ട് വീണ്ടും ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ ഉള്ളിനീര് തന്നെ നമുക്ക് കിട്ടും. അന്നന്ന് കുടിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ ഉള്ളിനീര് മതിയല്ലോ. അപ്പോൾ എന്തായാലും കിട്ടാതിരിക്കുകയില്ല. അപ്പോൾ ഉള്ളിനീര് തന്നെ എടുക്കണം. വെള്ളം ഒട്ടും ചേർക്കരുതേ. ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഉള്ളിനീരോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒരു പ്രാവശ്യമേ പിഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത്രയും ഉള്ളിനീര് എനിക്ക് കിട്ടി. ഇനി നിങ്ങൾക്ക് ഇത്രയും കിട്ടുന്നില്ല എങ്കിൽ ഈ ഉള്ളി തന്നെ ഒന്നുകൂടി ഒന്ന് ചതയ്ക്കണം. എന്നാൽ വീണ്ടും ഉള്ളിനീര് കിട്ടുന്നതാണ്. ഞാനിത് ഒരു പ്രാവശ്യമേ ചതച്ചിട്ടുള്ളൂ. ഇത് കളയുന്നില്ല. കറിയിലേക്ക് എടുക്കാനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഉള്ളിനീരിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്.
1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ വീട്ടിൽ തന്നെ കുരുമുളക് കല്ലിൽ പൊടിച്ചെടുക്കുന്ന അതേ കുരുമുളക് തന്നെ വേണേ, മേടിക്കുന്ന പൊടിയൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് തന്നെ നമുക്ക് കല്ലിൽ പൊടിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇത് നല്ലതുപോലെ ഈ ഉള്ളിനീരിലൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് തേനാണ്. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് തേൻ. അതുപോലെ തന്നെ ശുദ്ധമായ തേൻ എടുക്കാനായിട്ടും ശ്രദ്ധിക്കണേ. തേൻ 1 ടേബിൾ സ്പൂൺ തേനും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലാണ് ഇത്രയധികം തേൻ നമ്മൾ എടുക്കേണ്ടത്. ഇനി വലിയവർക്കാണെങ്കിൽ തേൻ ഒഴിവാക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ തേനിൻ്റെ കൂടെ കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ചേർക്കണം. 1 ടേബിൾ സ്പൂൺ തേൻ ഒഴിക്കുകയാണെങ്കിൽ അതേ അളവിൽ തന്നെ കുരുമുളക് പൊടിയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ ഇച്ചിരി കൂടുതൽ തേൻ ഒഴിക്കുകയാണെങ്കിൽ അവർക്ക് എരിവും അതുപോലെ തന്നെ ഉള്ളിയുടെ ടേസ്റ്റൊന്നും അവർക്ക് അത്ര പിടിക്കില്ലല്ലോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ ഇച്ചിരി അധികം തേൻ ഒഴിക്കേണ്ടി വരും. പിന്നെ തേനില്ലെങ്കിൽ കൽക്കണ്ടം ഉണ്ടല്ലോ, കൽക്കണ്ടം പൊടിച്ച് ചേർത്താലും മതി. കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇതിലേക്ക് കൽക്കണ്ടം പൊടിച്ച് ചേർത്താലും വളരെ എഫക്റ്റീവായിരിക്കും. ഒരു 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കാണ് ഇങ്ങനെ കൊടുക്കേണ്ടത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിട്ട് ഞാൻ വേറെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കണം. ഇതിപ്പോൾ വലിയവരുടെ ചുമ മാറാനുള്ള മരുന്നാണ്. എത്ര വലിയ ചുമയാണെങ്കിലും പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നതാണ്. പിന്നെ ഇത് ഗർഭിണികൾക്ക് കുടിക്കാമോ, എങ്ങനെയാണ് കുടിക്കേണ്ടത്, എത്ര അളവിൽ കുടിക്കാം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇന്ന് ഗർഭിണികൾക്ക് അലർജിയുടെ അസുഖങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, നോർമലി ഉള്ളവരാണെങ്കിൽ ഇത് കുടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അവർക്ക് ഇത് കുടിക്കാം. ഇത് ഉള്ളിനീരാണല്ലോ, ഇതിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മിക്കവാറും ഡോക്ടറെ കാണാൻ പോകുമല്ലോ, അപ്പോൾ ഡോക്ടറെ അടുത്തുനിന്ന് ചോദിച്ചിട്ട് കുടിച്ചാൽ മതി കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ള മരുന്നാണ്, ആർക്കും കുടിക്കാവുന്നതാണ്. ഇനി നമുക്കിടയിൽ മിക്കവർക്കും പഴകിയ ചുമയുള്ളവരുണ്ടല്ലോ, ഒത്തിരി നാളായിട്ട് ചുമ എന്ത് ചെയ്താലും കുറയുന്നില്ല, മരുന്ന് വാങ്ങിച്ചിട്ടും കുറയുന്നില്ല, ഉറങ്ങാൻ പോലും പറ്റാത്തത്ര ചുമയുള്ള ആൾക്കാരുണ്ടല്ലോ. അവർക്ക് വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ് ഇനി കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കുത്തിയുള്ള ചുമയ്ക്കെന്നും പറഞ്ഞ് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാവും. എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. നമ്മുടെ വീട്ടിലുള്ള കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. അതൊരു 1/2 ടീസ്പൂൺ ഇടുക. എന്നിട്ട് അതിലേക്ക് ഉപ്പുപൊടി ഉണ്ടല്ലോ, ഒരു 1/4 ടീസ്പൂണിനെക്കാട്ടിലും ഒരു കുറച്ചും കൂടി ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് ഈ കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ചുമയ്ക്കുന്ന സമയത്ത് വായിലിട്ട് ചവച്ചിറക്കിയാൽ എത്ര പഴകിയ കുത്തിയുള്ള ചുമയാണെങ്കിലും അപ്പോൾ തന്നെ നിൽക്കുന്നതാണ്. ഇങ്ങനെ ചുമയുള്ളവർക്ക് കുടിക്കാനായിട്ടൊരു കാപ്പി വയ്ക്കുന്നുണ്ട് ഞാൻ. ഒരു കഷായ കാപ്പിയാണ് അത്. ആ വീഡിയോയിലാണ് ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കിയാൽ എത്ര പഴകിയ ചുമയും നിങ്ങൾക്ക് ഇതുകൊണ്ട് മാറുന്നതാണ്. ഇനി നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണേ. ഈ ഒരു മരുന്നും ഒരുപാട് പേരുടെ ചുമ മാറ്റിയതാണ്. നിങ്ങൾ എന്തായാലും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണേ ചുമയുണ്ടെങ്കിൽ. അതുപോലെ തന്നെ 6 മാസമായ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. 6 മാസമായ കുഞ്ഞുങ്ങൾക്ക് നല്ല ഫലപ്രദമായ ഒരു വീഡിയോയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. 6 മാസമായ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മരുന്ന് കുടിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കും ഇത് നോക്കി ഇതുപോലെ ചെയ്താൽ നല്ലതുപോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അസുഖങ്ങളെല്ലാം മാറുന്നതായിരിക്കും. കുഞ്ഞുങ്ങളുടെ പനിയും അതുപോലെ തന്നെ ജലദോഷമോ മൂക്കടപ്പോ അങ്ങനെ എന്ത് അസുഖം ഉണ്ടെങ്കിലും മരുന്ന് കുടിക്കാതെ തന്നെ ഇതുകൊണ്ട് മാറുന്നതാണ്. നിങ്ങളിതൊന്ന് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് തൊണ്ടവേദന ഉണ്ടെങ്കിൽ ഈ ചുവന്നുള്ളി ജസ്റ്റ് ഒന്ന് വട്ടം മുറിച്ച് തൊണ്ടയിൽ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തൊണ്ടവേദന പെട്ടെന്ന് തന്നെ കുറയുന്നതാണ്. അതുപോലെ തന്നെ ജലദോഷമോ മൂക്കടപ്പോ അതുപോലെ ഒച്ചയടപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ശർക്കര ചീകിയിട്ടിട്ട് അതിലേക്ക് ചുവന്നുള്ളിയും കൂടി അരിഞ്ഞിടണം. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുകയാണെങ്കിൽ അതും കുറയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കമൻ്റ് അറിയിക്കണേ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും. അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.